ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥ പറയുന്നതിന് മുമ്പ് ഞാൻ ഉടനെ തന്നെ ടെലിഗ്രാം ഓപ്പൺ ചെയ്യുന്നതാണ്. നമുക്ക് കഥ തുടങ്ങാം. എൻ്റെ പേര് സജീവ്, ബിസിനസ്സാണ്. ഒരു ബിസിനസ് ആവശ്യത്തിനായി എനിക്ക് മുംബൈയിലേക്ക് പോകേണ്ടി വന്നു. അവിടെ ഒരു ഹോട്ടലിലായിരുന്നു ഞാൻ താമസിച്ചിരുന്നത്. എൻ്റെ ഫ്രണ്ട് ബിജുവും അവിടെയായിരുന്നു. ഒഴിവ് കിട്ടുമ്പോൾ അവൻ്റെ വീട്ടിലേക്ക് പോകണമെന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു ദിവസം ഞാൻ അവനെ വിളിച്ചു. ഞാൻ ഇവിടെ ഉണ്ടെന്ന് അവൻ അറിഞ്ഞപ്പോൾ അവന് വളരെ സന്തോഷമായി. അവൻ എന്നോട് അന്ന് വൈകുന്നേരം ഡിന്നർ കഴിക്കാൻ വീട്ടിലേക്ക് ചൊല്ലാൻ പറഞ്ഞു. അങ്ങനെ അന്ന് വൈകിട്ട് ഞാൻ ബിജുവിൻ്റെ ഫ്ലാറ്റിലേക്ക് പോയി. അവനും ഭാര്യയുമായിരുന്നു അവിടെ താമസിച്ചിരുന്നത്. അവൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 1 വർഷമേ ആകുന്നുള്ളൂ. കുട്ടികളൊന്നുമില്ല. എന്നെ അവൻ ഹൃദ്യമായി സ്വീകരിച്ചു. അവൻ ഭാര്യയെ എനിക്ക് പരിചയപ്പെടുത്തി തന്നു. പേര് സിന്ധു, അതിസുന്ദരിയാണ്. ഏതോ ഒരു സിനിമാ നടി എൻ്റെ മുൻപിൽ നിൽക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. ഓ, ആരെയും മതിപ്പിക്കുന്ന സൗന്ദര്യം. ബിജുവിനോട് എനിക്ക് അസൂയ തോന്നി. അവിടെ നിന്നും പോകുന്നത് വരെ എൻ്റെ കണ്ണ് സിന്ധുവിൻ്റെ മേലായിരുന്നു. ഡിന്നർ കഴിഞ്ഞ് ഞാൻ അവിടെ നിന്നും ഇറങ്ങി. ഒരാഴ്ച കൂടി എനിക്ക് മുംബൈയിൽ ജോലി ഉണ്ടായിരുന്നു. അതിൻ്റെ അടുത്ത ഞായറാഴ്ച ഒന്നുകൂടി ബിജുവിൻ്റെ അടുത്ത് പോകുവാൻ ഞാൻ തീരുമാനിച്ചു. ഞാൻ അവൻ്റെ ഫ്ലാറ്റിലേക്ക് പോയി. വാതിൽ തുറന്നത് സിന്ധുവായിരുന്നു. ബിജു അവിടെ ഉണ്ടായിരുന്നില്ല. ജോലി ആവശ്യത്തിനായി വിദേശത്ത് മറ്റോ പോയിരിക്കുകയായിരുന്നു. ഒരാഴ്ച കഴിഞ്ഞേ വരൂ എന്ന് സിന്ധു പറഞ്ഞു. എന്നോട് കയറിയിരിക്കുവാനും ഊണ് കഴിച്ചിട്ട് പോയാൽ മതിയെന്നും സിന്ധു പറഞ്ഞു. എനിക്ക് സിന്ധുവിൻ്റെ മേൽ നിന്നും കണ്ണെടുക്കുവാൻ തോന്നിയില്ല. ഒരു കറുപ്പ് സാരിയാണ് അവൾ ഉടുത്തിരുന്നത്. അവളുടെ ചുവന്നു തുടുത്ത ചുണ്ടുകൾ, വിടർന്ന കണ്ണുകൾ, കടഞ്ഞെടുത്ത പോലെയുള്ള ആ ശരീരം. അവളുടെ സാരിയുടെ ഇടയിലൂടെ വയർ കാണുന്നുണ്ടായിരുന്നു. എൻ്റെ കണ്ണുകൾ അങ്ങോട്ട് പതിഞ്ഞു. അവൾ സാരി വൈശാലിക്ക് താഴെ വെച്ചാണ് ഉടുത്തിരുന്നത്. ആ മനോഹരമായ വൈശാലി ഞാൻ സാരിക്കിടയിലൂടെ കണ്ടു. അവളുടെ ആ കറുപ്പ് ബ്ലൗസിനുള്ളിലെ ആ വലിയ സ്ഥലങ്ങൾ കണ്ട് എൻ്റെ രക്തത്തിന് ചൂട് പിടിച്ചു. പെട്ടെന്നാണ് എനിക്ക് സ്ഥലകാല ബോധം വന്നത്. ഞാൻ അവളെ നോക്കി. അവൾ എന്നെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഞാൻ അവളുടെ സ്ഥലങ്ങളിൽ നോക്കുകയായിരുന്നു എന്ന് അവൾക്ക് മനസ്സിലായി. അവളുടെ മുഖത്തൊരു കള്ളച്ചിരി ഞാൻ ശ്രദ്ധിച്ചു. ഞങ്ങൾ ഊണ് കഴിക്കാനിരുന്നു. സിന്ധു എനിക്ക് വിളമ്പിത്തരുന്നു. പെട്ടെന്ന് അവളുടെ സാരി ബ്ലൗസിൽ നിന്നും ഊർന്നു വീണു. ഞാൻ ഞെട്ടിപ്പോയി. ബ്ലൗസിനിടയിലൂടെ സിന്ധുവിൻ്റെ സ്ഥലങ്ങളുടെ വിടവുകൾ ഞാൻ കണ്ടു. എന്തൊരു കാഴ്ച! അവൾ പതുക്കെ സാരി വലിച്ച് നേരെയിട്ടു. അവളുടെ മുഖത്തു ആരെയും വശീകരിക്കുന്ന ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അവളുടെ ഭാഗത്തു നിന്നും കാര്യമായ പ്രതികരണങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടി ധൈര്യമായി. എൻ്റെ കണ്ണുകൾ അവളെ കുത്തിപ്പറിക്കുവാൻ തുടങ്ങി. ഭക്ഷണം കഴിച്ച് ഞാൻ കൈ കഴുകി വന്നപ്പോഴേക്കും സിന്ധു അടുക്കളയിലെ പാത്രങ്ങൾ കഴുകി വയ്ക്കുകയായിരുന്നു. ഞാൻ പതിയെ അവളുടെ പുറകിലേക്ക് ചെന്നു. വരുന്നത് വരട്ടെ, ഞാൻ പതിയെ അവളെ പുറകിലൂടെ കെട്ടിപ്പിടിച്ചു. അവൾ ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നെ അനങ്ങാതെ നിന്നു. അവൾക്ക് സമ്മതമാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ എൻ്റെ വലത്തെ കൈകൊണ്ട് സിന്ധുവിൻ്റെ ശരീരത്തിൽ പല വിക്രിയകളും കാട്ടി. അവളുടെ ശ്വാസഗതി വർദ്ധിക്കുന്നത് ഞാൻ അറിഞ്ഞു. ഞാൻ അവളുടെ മുടി മുന്നിലേക്കിട്ട് ആ വെളുത്ത ആ കഴുത്തിൽ അവിടെ ചെറിയ സ്വർണ്ണ രോമങ്ങൾ ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ മുഖം അവിടെ അമർത്തി. അവൾ ചെറുതായിട്ട് ആസ്വദിക്കാൻ തുടങ്ങിയെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ അവിടെ നടന്നത് വിവരിക്കാൻ പറ്റില്ല. എല്ലാം കഴിഞ്ഞ് കുറച്ചു നേരം കൂടി ഞാൻ അവിടെ നിന്നു. പിന്നെ ബിജു വരുന്നത് ദിവസം വരെ എല്ലാ ദിവസവും ഞാൻ അവിടെ പോകുമായിരുന്നു. ബിജു വന്നു കഴിഞ്ഞ് ഞാൻ തിരിച്ച് നാട്ടിലേക്ക് പോന്നു. വിദേശത്തൊക്കെ പോകുമ്പോൾ അവൾ എന്നെ വിളിക്കും. ഈ ബന്ധം ഞങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു.